ഹായ്, എല്ലാവർക്കും എൻ്റെ ടെറസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള മഴമറയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് ഏകദേശം 600 സ്ക്വയർ ഫീറ്റോളം ഉണ്ടാകും. ഇതിൽ ഏകദേശം എല്ലാ പച്ചക്കറികളും ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഇതിന് മുകളിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു കട്ടിയുള്ള ഷീറ്റാണ്. സൈഡിൽ ഞങ്ങൾ ഗ്രീൻ നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ മഴയുണ്ടാകും. അപ്പോൾ മഴയുണ്ടാകുമ്പോൾ ചെടികൾക്കൊക്കെ നാശം സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു മഴമറ ഉണ്ടാക്കുന്നത് ചെടികൾക്ക് വളരെയധികം നല്ലതാണ്. പച്ചക്കറി തൈകൾക്ക് കൂടുതൽ കായ്ഫലം ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെ ഒരു ടെറസിൽ ഒരു മഴമറ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഒരു ഉപകാരം തന്നെയാണ്. ഏകദേശം ഇതിലെല്ലാ പച്ചക്കറിയും വെക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഏകദേശം ഒരു 200 ഗ്രോ ബാഗോളം വെക്കാൻ കഴിയും. ഇങ്ങനെ ഒരു മഴമറ ഉണ്ടാക്കുന്നതിലൂടെ നമുക്ക് ഇപ്പോൾ കിളികളുടെ ശല്യം ഇല്ലാതാക്കാൻ കഴിയും. പിന്നെ ചെറിയ മൃഗങ്ങളുടെ ശല്യങ്ങളോ വല്ല കുരങ്ങന്മാരുടെ ശല്യങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു മഴമറയിലൂടെ ഇല്ലാതാക്കാൻ കഴിയും. ഇപ്പോൾ ഇവിടെ എനിക്ക് കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും പ്രശ്നം നേരിട്ടിരുന്നത് കിളികളുടെ ആണ്. സാധാരണ നമ്മളെന്തെങ്കിലും കൃഷി ചെയ്താൽ കുറച്ചെങ്കിലും അതിൽ നിന്നൊരു ഫലം കിട്ടണമല്ലോ. ഇവിടെ തത്തകളുടെ ഭയങ്കര ശല്യമുണ്ട്. അവകൾ പയർ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അത് മുഴുവനും നശിപ്പിച്ച് കളയാറ് പതിവ്. ഒരു കൃഷിയും ഇവിടെ ശരിയായിട്ട് ചെയ്യാൻ സാധിക്കാറില്ല. പിന്നെ കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ശല്യവും ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തക്കാളി, വഴുതന ഇതെല്ലാം ഇവരെ നശിപ്പിക്കാറുണ്ട്. അതുമാത്രമല്ല, മഴയിൽ നിന്ന് ഒരു ചെടികൾക്ക് സംരക്ഷണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു മഴമറ നിർമ്മിച്ചത്. ഇത് കൃഷിഭവനുമായി സംയോജിച്ചാണ് ഞങ്ങൾ ചെയ്തത്. ഇതിലിപ്പോൾ എല്ലാ ഗ്രോ ബാഗ് വെക്കാനുള്ള സംവിധാനം അടക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും മഴമറ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഒരു ഗ്രീൻ നെറ്റെങ്കിലും മുകളിൽ ചെടികളിൽ വിരിക്കുന്നത് നന്നായിരിക്കും. അത് നേരിട്ട് ചെടികൾക്ക് വെള്ളം കുത്തി വീഴാതെ ചെടികളെ കാക്കുന്നതിന് നല്ലതാണ്. ചെടികളുടെ പൂകൊഴിച്ചിലില്ലാതാക്കാനും മഴമറ നല്ലതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.